കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പൈപ്പിടൽ പ്രവൃത്തികൾ ആരംഭിച്ചു. രണ്ട് പഞ്ചായത്തുകളുടെ കുടിവെള്ളക്ഷാമ പരിഹാരത്തിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്. 3 കിലോമീറ്ററോളം ദൂരത്താണ് പൈപ്പ് ഇടുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. വിളയൂർ മയിലാടുംപാറയിൽ പ്രതിദിനം 10 ദശലക്ഷം സംഭരണശേഷിയുള്ള ജലശുദ്ധീകരണശാലയിലേക്ക് തൂതപ്പുഴയിലുള്ള പദ്ധതി കിണറിൽ നിന്നും വെള്ളമെത്തിക്കാനുള്ള പൈപ്പുകളുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. 2 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി, വാട്ടർ പമ്പിംഗ് മെയിൻ, ട്രാൻസ്ഫോമർ, പദ്ധതി കിണറിന്റെ നവീകരണം, വിപുലീകരണം എന്നീ പ്രവർത്തനങ്ങളാണ് 1ാം ഘട്ടത്തിൽ നടപ്പാക്കുക. 13.5 കോടിയോളം രൂപയ്ക്കാണ് 1ാം ഘട്ട പ്രവൃത്തികൾ കരാർ എടുത്തിരിക്കുന്നത്. ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ടാങ്കിൻ്റെ നിർമ്മാണം പാർട്ടായിട്ട്, ഫൗണ്ടേഷൻ പാർട്ടായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലാരിഫയർ നിർമ്മാണം, സ്ട്രക്ചർ പൂർത്തീകരിച്ചു. ബാക്കി അതിനോട് അനുബന്ധിച്ചുള്ള ചെറിയ സ്ട്രക്ചേഴ്സൊക്കെ പൂർത്തീകരിച്ചു. പിന്നെ പൈപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 40% വർക്ക് നമുക്ക് ഇതിനോടകം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി എത്രയും പെട്ടെന്ന് തന്നെ കമ്മീഷൻ ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ അടുത്ത മാസങ്ങളിൽ തന്നെ പിന്നെ കുടിവെള്ള സ്രോതസ്സിൻ്റെ പണി, കിണറിനോടനുബന്ധിച്ചുള്ള വർക്കുകളും അതിൻ്റെ മോട്ടോർ പമ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഈ വേനൽക്കാലം തീരുന്നതിന് മുമ്പ് തന്നെ ഈ കിണറിൻ്റെ അവിടുത്തെ പണി തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ കുടിവെള്ളം ഇവിടെ ലഭിക്കാൻ ആവശ്യമായ സൗകര്യം തരേണ്ടത് തടയണയാണ്. തടയണയ്ക്ക് വന്ന ഒരു ഡാമേജ് ഞങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. എന്നാൽ ജലസേചന ജലവിഭവ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻകൈയിൽ ഏറ്റവും പെട്ടെന്ന് തടയണയുടെ പണി ക്രമീകരിക്കാൻ ആവശ്യമായ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിവരികയാണ്. 3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈ കഴിഞ്ഞ ജൂലൈയിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. നബാർഡ് സഹായത്തോടെ 20 കോടി രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയിലൂടെ 2 പഞ്ചായത്തുകളിലായി 68761 പേർക്ക് കുടിവെള്ളം ലഭ്യമാകും. സമയബന്ധിതമായി തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് പ്രൊജക്ട് പാലക്കാട് ഡിവിഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ നാസർ പറഞ്ഞു. പദ്ധതിക്ക് ആവശ്യമായ ട്രാൻസ്ഫോമർ വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കാനുള്ള നടപടിയും നടത്തിവരികയാണെന്ന് വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ വളാഞ്ചേരി. തൃശൂർ റോഡ്, വളാഞ്ചേരി.